നമസ്കാരം. ഞാനിന്ന് ആയഞ്ചേരിക്കടുത്ത് കാക്കുനി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ എത്തിപ്പെട്ടത് ഈ ചെറുപ്പക്കാരനെ കാണാൻ വേണ്ടിയാണ്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസം മുമ്പ് ഒരു സാഹസം ചെയ്തു. അതായത് അവളെ ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് വൺ വിദ്യാർത്ഥി ദേവനന്ദ്, ഈ 16-കാരൻ കഴിഞ്ഞ ദിവസം ചെരുപ്പൊക്കെ വാങ്ങിക്കാൻ സ്വരൂപിച്ച് വെച്ച ഒരു 500 രൂപയും കൊണ്ട് നേരെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ. പിണറായി വിജയനെ കണ്ടു, ഒറ്റയ്ക്ക് അവിടെ ചെന്നതിന് നല്ലോണം കേട്ടു. പക്ഷെ അവന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അവൻ്റെ വീടുമായി ബന്ധപ്പെട്ടും അവൻ്റെ കുടുംബമായി ബന്ധപ്പെട്ടൊക്കെ. അതെല്ലാം മുഖ്യമന്ത്രി കേട്ടു. അപ്പോൾ അവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉറപ്പ് നൽകി എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഈ ദേവനന്ദിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം ഇതെങ്ങനെയായി ഒരു പെട്ടെന്ന് ഈ വീട്ടുകാരെയൊക്കെ ഭയപ്പെടുത്തി നാട്ടുകാർക്കൊക്കെ ഒരു നാട്ടുകാർക്ക് തിരിഞ്ഞു നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് രാവിലെ പെട്ടെന്ന് ഒരു ഇവിടുന്ന് ബസ്സിന് പോകുന്നു, നേരെ ട്രെയിൻ കയറി തിരുവനന്തപുരത്തേക്ക് പോകുന്നു, എങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആശയം വന്നേ? ഈ പ്രയാസങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഒരുപാട് ദിവസം ഇങ്ങനെ പോകണം ഇങ്ങനെ കാണണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലെ രാവിലെ അങ്ങ് അല്ലെങ്കിൽ ഞാൻ രാവിലെ ശനിയാഴ്ച രാവിലെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച് ഇവിടുന്ന് വടകരക്ക് ട്രെയിൻ ബസ് കയറി വടകരയിൽ ഇറങ്ങി അവിടുന്ന് ഏറനാട് എക്സ്പ്രസ് 10:20 അതിന് കയറി ട്രിവാൻഡ്രം സെൻറ്ററിൽ ഇറങ്ങി രാത്രി 9 മണിക്ക് അവിടെ ഇറങ്ങും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അന്വേഷിക്കുന്നത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങ് ക്ലിഫ് ഹൗസിലെത്തിയിട്ട് അവിടെ നിന്നെത്തിയിട്ട് ആരെങ്കിലും ഫോൺ വാങ്ങിയിട്ട് നമ്പർ എനിക്കറിയാവുന്നതുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ചു പറയും ഇങ്ങനെ അന്വേഷിക്കേണ്ട, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയാൻ എന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ഞാൻ ഈ ഫസ്റ്റ് ക്ലിഫ് ഹൗസിൻ്റെ ഫസ്റ്റ് കേസിൽ നിന്ന് ഗേറ്റിൽ നിന്ന് അവിടെ തന്നെ ഓർ തടഞ്ഞു നിർത്തിയിട്ട് ഇങ്ങനെ എന്തിനാ വന്നത്, ഇപ്പം ഞാൻ ഇങ്ങനെ മുഖ്യമന്ത്രിനെ കാണുന്ന, ഇപ്പോൾ പെർമിഷൻ ഒന്നും ഇല്ലാണ്ട് കാണാൻ നടക്കില്ല, ഇതിൻ്റെ പേരെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വയസ്സെല്ലാം ചോദിച്ച് ഇടിയ സ്ഥലം എന്നെല്ലാം ചോദിച്ച് പിന്നെ അച്ഛനെ നമ്പർ കൊടുക്കും പറഞ്ഞ് അച്ഛനെ നമ്പർ എടുത്ത് വീട്ടിലേക്ക് വിളിച്ച് വീട്ടിലേക്ക് വിളിച്ചിങ്ങനെ മിസ്സിങ് കേസാണ് ഇങ്ങനെ കാണണ്ടായിക്ക് പറഞ്ഞിട്ട് ഞാൻ കുറ്റിയാടി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നതാണ്. ചേട്ടത്തൊരുന്നായിരുന്നു പണി, പണിയും കഴിഞ്ഞ് വരുമ്പോൾ ഇവൻ്റെ ഈ വിവരം അറിയുന്നത് ഇങ്ങനെ സ്കൂളിൽ നിന്ന് എത്തിയില്ലാന്ന് പറഞ്ഞിട്ട് ആകെ ഭയപ്പെട്ടു. ഞാൻ ആയഞ്ചേരി ഓട്ടോറിക്ഷൻ കുട്ടി അവിടെ വന്നേ. അപ്പോൾ ഇവർ അടുത്ത പോലീസുകാർ മ്യൂസിയം പോലീസുകാർ കുറ്റിയാടി സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വിളിച്ച് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓറ് കേസെടുത്തില്ല, കുറ്റിയാടി പോലീസുകാർ കേസെടുത്ത് കഴിഞ്ഞും ഇപ്പോൾ FIR എഴുതിയില്ല. അപ്പോൾ കുറ്റിയാടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് അച്ഛനെ തലേന്ന് ഇങ്ങനെ ആടുന്ന് ഇവിടുന്ന് പുറപ്പെടണം, എന്നിട്ട് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം, എന്നിട്ട് അച്ഛൻ വന്നാലേ അവനെ വിടും കൂട്ടിക്കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഈ ഓട്ടോറിക്ഷൻ കുട്ടി ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവര് നിലവിളിയും കാര്യമല്ല. അപ്പോൾ ഞാൻ ഒരേ സമാധാനിപ്പിച്ച് അവളെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയി. അപ്പോൾ അവിടെയുള്ള നമ്മളറിയാവുന്ന സഹായക്കളുണ്ട്. അപ്പോൾ ഓരോ നിങ്ങളെ പേടിക്കൊന്നും വേണ്ട, ടീച്ചേഴ്സ് ഉണ്ട് അവിടെ, ഇവർ ഓട്ടോസ് താമസിക്കുന്നത്. അവിടെ ടീച്ചറെ അടുത്ത് പോയി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചാൽ ടീച്ചറെ നീ സ്കൂളിൽ വന്നില്ല. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരിലും കൂടി എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം അറിയിക്കുകയും പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നു പറഞ്ഞ് അങ്ങനെ അവിടെയുള്ള ആൾക്കാർ എല്ലാവരെയും വിളിക്കുകയും പറയുകയും ചെയ്തു. പറശ്ശിനിക്കടവ് വരെ, പറശ്ശിനിക്കടവ് ഏരിയ കമ്മിറ്റി മെമ്പർ ഏരിയ കമ്മിറ്റിനെ വിളിച്ച് ഇവിടെയുള്ള സഖാവ് ഏരിയ കമ്മിറ്റി മെമ്പർ മനോജൻ TV മനോജൻ അപ്പം അവിടെ ബന്ധപ്പെട്ട് അവളുടെ സഹായക്കളും അവിടെ ബന്ധപ്പെട്ട് ഇത്രയൊന്നും പകരല്ല. ഞാനൊരു 6 മണിയാകുമ്പോഴേക്ക് വീട്ടിലെത്തുന്ന, എത്താനത്തെ സമയം കഴിഞ്ഞാരാണ് ഞാൻ നോക്കുന്നത്. ഞാൻ മോളോട് ചോദിച്ച് മുമ്പ് വന്നിട്ടില്ലേ, ഇല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ എനിക്ക് ടെൻഷനായി, ഞാൻ ടീച്ചറെ വിളിച്ച് ക്ലാസ്സിൽ ടീച്ചർ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ കുട്ടീനെ വിളിച്ച് അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടി പറഞ്ഞ് ഞാനിന്ന് ലീവാന്ന് പറഞ്ഞ്. അപ്പോൾ വേറൊരു കുട്ടീനെ വിളിച്ചാരെ ഇവൻ ക്ലാസ്സിലെത്തിയിക്കില്ല. അപ്പോൾ അച്ഛൻ രാവിലെ ഒരു 11:30 അവിടെ എത്തിക്കെ, അപ്പോഴാണ് അച്ഛൻ്റെ ഒരു സുഹൃത്തുണ്ട് ജിജേഷ് എന്ന് പറഞ്ഞ, ഒരു വെളുത്ത ഒരു റവന്യൂ വകുപ്പ് മന്ത്രീൻ്റെ ഗൺമാനാണ്, ഓറെ സുഹൃത്താണ് മുഖ്യമന്ത്രീൻ്റെ ഗൺമാന്, പോലുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ മുഖ്യമന്ത്രീൻ്റെ ഗൺമാനായിട്ട് മറ്റേ അച്ഛൻ്റെ സുഹൃത്ത് ജിജേഷ് സാറ് ഇങ്ങനെ കാര്യം പറഞ്ഞു, ഇങ്ങനെ വന്നിക്കാനും ഒരു കുട്ടി ക്ലിഫ് ഹൗസിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു എത്തിയാറോ തടഞ്ഞു നിർത്തി കൊണ്ടുപോയതാ, കാണാൻ പറ്റിയില്ല, അപ്പോൾ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രീൻ്റെ ഗൺമാനത് മുഖ്യമന്ത്രിയായിട്ട് ചർച്ച ചെയ്ത് ഇങ്ങനെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ SI-യും CI-യും വിളിക്കുന്നു, ഇങ്ങനെ എന്തായാലും ആ കുട്ടിയെ മുഖ്യമന്ത്രിനെ കണ്ടിട്ടാ പോകുമെന്നാണ്. അപ്പോൾ അച്ഛൻ വന്ന് അച്ഛനെ എന്നെ നേരെ അടുത്ത ഔദ്യോഗിക വണ്ടിയിൽ സെക്രട്ടറിയേറ്റ് കൊണ്ടുപോയി കാണിച്ച് ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് ഫോട്ടോ എടുത്ത് എൻ്റെ പ്രധാന കാര്യങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞിക്കില്ല. അപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ്, ഒരു മഹീന്ദ്ര ഓഫീസ് ലോൺ എടുത്തിട്ടാണ് ഇങ്ങനെ ഇത് പണി തുടങ്ങിയത്. അപ്പോൾ ഒരു 2.5 ലക്ഷം അടുത്ത് ഒരു 4-5 അടവ് തെറ്റിപ്പോയിക്കേ, കൊറോണ സമയത്ത് 4-5 അടവ് തെറ്റിപ്പോയിക്കേ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഒരടവ് അടക്കം പറ്റിയില്ല. ഇത് 2010 എനിക്ക് ഫസ്റ്റ് EMS ഭവന പദ്ധതിൻ്റെ 77 രൂപ സ്ഥലം വാങ്ങിച്ചതാ, അല്ലല്ല ഇത് ഞാൻ
നേരത്തെയുള്ള അച്ഛൻ്റെ സമ്മതിയായിട്ട്. അങ്ങനെ ആ പൈസ കൊണ്ട് തറയൊക്കെ കെട്ടിയ നേരം പിന്നെ ഇന്നലെ ഇത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് മഹീന്ദ്ര ഫിനാൻസിൽ നിന്ന് ലോണ് 2.5 ലക്ഷം ഒക്കെ വരും. ഇപ്പോൾ ഓരോ അടവ് തെറ്റുമ്പോൾ ഏട്ടൻ വിളിക്കാറുണ്ട്, ഇങ്ങനെ പെൻഡിങ് ആയാൽ പലിശ ഇങ്ങനെ ഒരുപാട് കൂടും, അങ്ങനെ വലിയ ബുദ്ധിമുട്ടാകുന്നല്ലോ. അപ്പോൾ പൈസ അടക്കാനാകണ്ടേ? അച്ഛന് ബാർബിൻ്റെ പണിയുണ്ട്, ഇടക്കിടക്ക് ആ പണിയും ഉണ്ടാവും. പിന്നെ ഇവക്ക് എൻ്റെ ചേച്ചിക്ക് ബി എ ഇംഗ്ലീഷാണ് പഠിക്കുന്നത്, ഡിഗ്രി. അപ്പോൾ ഫീസ് അടക്കണം, അപ്പോൾ അതിനും പൈസ വേണം. അമ്മ ഒരു രോഗിയാണ്, തൈറോയിഡിൻ്റെ. അപ്പോൾ അമ്മക്ക് കാണിക്കാനും പൈസ വേണം. അപ്പോൾ എല്ലാ ഇതും അച്ഛനാണ് നോക്കുന്നത്, എൻ്റെ പഠിപ്പ്, ചേച്ചീൻ്റെ പഠിപ്പ്, അമ്മേൻ്റെ ചികിത്സ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടി അച്ഛനെ കൊണ്ട് നടക്കില്ല എന്നുള്ളൊരു ഇത് കൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ കാര്യങ്ങളുടെ മുഖ്യമന്ത്രിയോട് ഞാൻ പറഞ്ഞ് പോറു പറഞ്ഞ് ഒറ്റയ്ക്ക് വന്നതിനെ പറ്റി കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞ് ഇതൊന്നും ശരിയല്ല ശരിയല്ല എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവും. ആ പിന്നെ എന്നെ കാര്യങ്ങളെല്ലാം ശരിയാക്കാം, ഒന്നും കൊണ്ട് പേടിക്കണ്ടെന്നെല്ലാം പറഞ്ഞ് എന്നെ കൊണ്ട് ഇത് അച്ഛനെ സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാവും. ഞങ്ങളോട് പോലും അവൻ പറഞ്ഞിട്ടില്ല എത്ര മോനെ സങ്കടം ഉണ്ടെന്ന്. പക്ഷെ ഞങ്ങളൊരിക്കലും അറിയാലോ ഇങ്ങനെ പോകുന്നതെന്ന്, പറഞ്ഞിട്ട് പോയാൽ മതിയെ. ഈ ഏറനാട് എക്സ്പ്രസ് എന്ന് പറയുന്നത് രാവിലെ 10 മണിക്കോ 9 മണിക്കോ മറ്റാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. അപ്പോൾ രാത്രി അവിടെ എത്തി, ആ രാത്രി സമയത്ത് എങ്ങനെ അവിടെ എവിടെ താമസിച്ചു, ഭക്ഷണം കഴിച്ചോ? ഇവിടുന്ന് രാവിലെ 10:20 കയറി 9 മണിക്ക് തിരുവനന്തപുരം സെൻട്രലിൽ ഇറങ്ങി. അവിടുന്ന് ഓട്ടോനെ കയറി, ഭക്ഷണമൊന്നും കഴിച്ചില്ല ആ സമയത്ത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ജംഗ്ഷനിൽ, മറ്റേ ഷൊർണൂർ ജംഗ്ഷൻ എന്താന്ന് തോന്നുന്നു, അവിടുന്നൊരു വടയും ചായ കുടിച്ചത്. എത്ര രൂപയാണ് കയ്യിലുണ്ടായിരുന്നത്? 500 രൂപ. സന്തോഷം. അത് ചെരുപ്പും വാങ്ങാൻ കൊടുത്ത പൈസയാ. ചെരുപ്പ് വാങ്ങുന്നതാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു ചെരുപ്പ് വാങ്ങാത എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാം. ഏത് ലക്ഷ്യമിട്ടാന്ന് എനിക്ക് മനസ്സിലായിക്കില്ലേ. ഇപ്പോ തിരുവനന്തപുരം സെൻട്രൽ ഇറങ്ങി അവിടുന്ന് ഓട്ടോ കൂട്ടി നേരെ ക്ലിഫ് ഹൗസിലേക്ക് പോകുന്നതേനു. അപ്പൊ അങ്ങനെയാണ് എന്നെ തടഞ്ഞു നിർത്തിയത്. രാത്രി പോലീസ് സ്റ്റേഷൻ പോലീസുകാർ ഭക്ഷണമൊക്കെ വാങ്ങി തന്നോ? ആ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ എൻ്റെ ഒരു നാട്ടുകാരുണ്ട്, ഒരു ഊരാലങ്ക സൊസൈറ്റി വയ്ക്കുന്ന ശരണേട്ടൻ തന്നെ. ഓരോ ഫ്രണ്ട്സും വന്ന്, പിന്നെ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള വേറെ കുറച്ച് ഏട്ടൻ പറഞ്ഞിട്ട് ആദർശ് ഏട്ടനല്ലോ, ഓലെ ഓലോ ഫ്രണ്ട്സും വന്ന്. ഇപ്പോൾ പോലീസ് സാറ് പറഞ്ഞ് 2 ആൾ ഇവിടെ കൂട്ടിരിക്കണം രാവിലെ അച്ഛൻ വരുന്നത് വരെ, ബാക്കി എല്ലാവർക്കും പോകാനാണ്. അപ്പോൾ ഒരു 2 ആൾ ശരണേട്ടനും പിന്നെ അച്ഛൻ്റെ സുഹൃത്ത് ജിജെ ശരണോടെ ഇരുന്ന് ബാക്കിയൊക്കെ പോയി. ഓല് ഭക്ഷണം വയ്ക്കണം തന്ന്, പോലീസ് സാറും ഭക്ഷണമൊക്കെ വയ്ക്കണം തന്ന് കഴിച്ച്, രാവിലെ ആവുമ്പോൾ തന്നെ ഭക്ഷണം വാങ്ങിക്കണം തന്ന് കഴിച്ചു. മോനെ അറിയുന്നില്ലല്ലോ, മോനൊരു അച്ഛനായി വെക്കണം. അവൻ്റെ അവൻ്റെ ഒരു പ്രയാസം അറിയണ്ടെങ്കിൽ നമ്മളെ ഇത്രയും ഇങ്ങനെ വളർത്തി കൊണ്ടുവന്നിട്ട് നമ്മളൊരു സുപ്രഭാതത്തിൽ ഇവനെ കാണുന്നില്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കൂട്ടെ. അങ്ങോട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും കരുതിയായിരുന്നോ? ഈ പ്രാഥമിക കർമ്മങ്ങൾക്കൊക്കെ വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടോ? നമുക്ക് തുണി വേണം, പല്ല് തേക്കാൻ ബ്രഷ് വേണം, അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയിരുന്നോ? അങ്ങനെ പറഞ്ഞാൽ ഒന്നും കൊണ്ടുപോയില്ല. ഐ വിഷയ പോയത് ബാഗ്, ഒരു ബാഗ്. അല്ലെ സ്കൂൾ പോകുന്ന പറഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ 2-3 നോട്ടുണ്ട്, ഒരു കുപ്പി വെള്ളം, വേറൊന്നുമില്ല. അപ്പോൾ എത്ര മണിക്ക് കണ്ടു മുഖ്യമന്ത്രിയെ? ഒരു 11:30 അച്ഛൻ വന്ന്, 11:30 അമ്മ കണ്ടു. 12 മണി വരെ, ഒരു 1 മണിക്കൂർ സമയം കാണേണ്ടി വരും. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് തിരിച്ചു കയറി. അത്ര നേരം പോലീസുകാർ ഉണ്ടായിരുന്നോ? റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോലീസുകാർ വന്നായിരുന്നോ? റെയിൽവേ സ്റ്റേഷനിൽ ഔദ്യോഗിക വണ്ടി തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയതും അവിടുന്ന് സ്റ്റേഷനിൽ വണ്ടി പോകുന്നത് വരെ പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഒരു സിനിമ ഇറങ്ങിയിരുന്നു, 1. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ മമ്മൂട്ടി കടക്കൽ ചന്ദ്രൻ എന്ന മുഖ്യമന്ത്രിയായിട്ട് അവതരിപ്പിക്കുന്ന ആ സിനിമയിൽ ഇതേപോലെ ഒരു രംഗമുണ്ട്. ഇതെറ്റാൻ കണ്ടിട്ട് വല്ല പ്രചോദനമായതാണോ? അങ്ങനെ പ്രചോദനമായൊന്നല്ല, സിനിമ ഞാനും കണ്ടിക്ക്, പക്ഷെ അങ്ങനെ പ്രചോദനമായതല്ല. സിനിമ എനിക്ക് കണ്ടുകൊണ്ട് ഇഷ്ടപ്പെട്ടു, പക്ഷെ അങ്ങനെ ഒരു തീരുമാനം കൊണ്ട് പോയല്ല, ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയിപ്പിക്കാൻ വേണ്ടി പോയതാ. അല്ലാതെ വേറെ അങ്ങനെ വിചാരമൊന്നുമില്ല. എന്താ ഭാവി തീരുമാനം? ഇതുപോലെ തന്നെ ഇനിയും വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ പീഡിപ്പിക്കാനുള്ള വല്ല പദ്ധതി ഉണ്ടോ? അങ്ങനൊന്നുമില്ല, അച്ഛനെ സഹായിക്കണം, നമുക്കൊരു നല്ല ജോലി വേണം, നല്ല കുടുംബത്തോട്. എന്താ ജോലി ഉദ്ദേശിക്കുന്നത് ഭാവിയിൽ? ആർമി. പിന്നെ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, ഇങ്ങനെ 2-3 ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ കണ്ടു കമൻറ്റ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കുട്ടിയെ നന്നായിട്ട് അഭിനയിപ്പിച്ച്, പിന്നെ തിരക്കഥ സംവിധാനം ET ജയരാജ് എന്നൊക്കെ പറഞ്ഞിട്ട്. 10 പൈസേൻ്റെ വിവരമില്ലാത്ത ആൾക്കാർ മാത്രം അങ്ങനത്തെ കമൻറ്റ് ഇടൂ, കാരണം ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാൻ വേണ്ടിയാണ് പോയത്, അല്ലാണ്ട് ഇങ്ങനെ ആക്ട് ചെയ്യാനോ അതൊന്നുമല്ല. അത് ഒരു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് എന്തായാലും ഇതുപോലുള്ള കമൻറ്റുകൾ വരും. താങ്കൾ പറയുന്നത് ജെന്യുൻ ആണെന്ന് അറിയാം. ഇപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ച സമയത്ത് അച്ഛനും പറയുന്നുണ്ട് സാമ്പത്തിക പ്രയാസമുണ്ട്, പക്ഷെ അച്ഛൻ അത് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഓൻ പറഞ്ഞത് എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അച്ഛനെ
മനസ്സിലാക്കുന്നു, അച്ഛൻ്റെ സങ്കടം ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അച്ഛനെ സഹായിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഇങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റിയാൽ വണ്ടി നമ്മൾ മക്കൾക്ക് വണ്ടിയാ ജീവിക്കുന്നത്. പിന്നെ ഒരു മൂടി പോയാൽ പിന്നെ അതിൻ്റെ സ്ഥിതി എന്താ? എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളും ഇങ്ങനെ എന്താ ഓരോരുത്തർ സ്വന്തം ആവശ്യം പറഞ്ഞ് അല്ലെങ്കിൽ ആവശ്യം നേടിയെടുക്കാൻ ക്ലിഫ് ഹൗസിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ നേരം ഉണ്ടാവില്ല. അതൊരു ശരിയായ നടപടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ ഈ 16-കാരൻ്റെ മനസ്സിൽ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം അത് നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവനെ എന്താ തള്ളി പറയാൻ കഴിയില്ല. പക്ഷേ വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ ഭയപ്പെടുത്തുക എന്ന് പറയുന്നത് അതും വല്ലാത്തൊരു അവസ്ഥയാണ്. എന്തായാലും ഇദ്ദേഹം ഒരാവശ്യം, ഈ ദേവനന്ദ് ഒരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് നേടിയെടുത്താൽ, അത് സഫലമായി കഴിഞ്ഞാൽ ഈ പോക്കിന് ഈ തിരുവനന്തപുരം യാത്രയെക്കൊണ്ട് ഗുണമുണ്ടാകുമെന്ന് നമുക്ക് എന്തായാലും വിശ്വസിക്കാം, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമെന്ന് വിശ്വസിക്കാം. മുഖ്യമന്ത്രി എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് അതിലാണ് ഇനി പ്രതീക്ഷ, അല്ലേ? അതിലാണ് ഇനി പ്രതീക്ഷ. പ്രതീക്ഷയാണല്ലോ നമ്മൾ ഏറ്റവും മുതൽക്കൂട്ട്. കോഴിക്കോട് നിന്നും കെ ശശീന്ദ്രൻ, ETV ഭാരത്.